വെൽക്കം ബാക്ക് ടു മൈ ചാനൽ അൺബോക്സിംഗ് ക്രിസ്റ്റോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് സൺഡേ ആണല്ലോ. അപ്പോൾ നമ്മൾ സൺഡേ കമൻസിനെ കുറിച്ചായിരിക്കും വീഡിയോ ഇടുന്നത്. ഓക്കെ, അപ്പോൾ കുറച്ച് കമൻസ് വന്നിട്ടുണ്ട് എൻ്റെ ഫോണിൽ. അപ്പോൾ ആ കമൻസിൻ്റെ ഉത്തരങ്ങൾ ഞാൻ തരുന്നതായിരിക്കും. അതിന് മുന്നേ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ഓളിൽ നിൽക്കും. എന്നാലേ ഞാൻ ഇടുന്ന കുട്ടമ്പത്തും വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾ ആദ്യം വരത്തുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് വരുന്നതിന് മുന്നേ നമുക്ക് ആദ്യം ഒന്ന് ലൈറ്റ് വരണം. ഓക്കെ, ഞാനത് കട്ട് ചെയ്യുവാണ്. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ലൈറ്റ് ഇട്ടു. അപ്പോൾ നമുക്ക് ആദ്യത്തെ കമൻസ് നോക്കാം. ഓക്കെ, ഞാൻ ഫോണ് ഇതെൻ്റെ ഫോണാണ് കണ്ടിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഞാൻ ഒന്ന് നോക്കട്ടെ. സൺഡേയിലൊക്കെ നമ്മുടെ വീഡിയോസ് കമൻസിൻ്റെ ആയിരിക്കും. അപ്പോൾ വരുന്നുണ്ട് വേറൊരു വീഡിയോ. അപ്പോൾ നിങ്ങൾ പണ്ടത്തെ കമൻസ് ഇട്ടാലും കുഴപ്പമില്ല, നമ്മളത് മറുപടി തരും. ഓക്കെ, ഇപ്പോൾ വന്നു. അപ്പോൾ നമുക്ക് നോക്കാം ആരുടെയാണ് ഫസ്റ്റ് വീഡിയോ. ഓക്കെ, വന്നിട്ടുണ്ട് 6-5 കമൻസ് വന്നിട്ടുണ്ട്. ഓക്കെ ഓക്കെ, അപ്പോൾ ആദ്യത്തെ കമൻസ് നോക്കാം. ആദ്യത്തേത് ആദിൽ ടെക് വ്ലോഗ് എന്നാണ് പേര്. സബ്സ്ക്രൈബേഴ്സ് പറയുന്നത് 20 സബ്സ്ക്രൈബേഴ്സ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ വാങ്ങിക്കുന്നവർക്കെല്ലാം ഞാൻ ഒരു സബ്സ്ക്രൈബർ ഫ്രീ ആയിട്ട് കിട്ടും. ഓക്കെ, അപ്പോൾ നിങ്ങൾ മാക്സിമം കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത് ഈ ആദിൽ ടെക് വ്ലോഗ് ചോദിക്കുന്നതെന്ന് വെച്ചാൽ എൻ്റെ ചാനലിൽ പ്രോബ്ലം ഉണ്ടെന്നാണ് ചോദിക്കുന്നത്. എൻ്റെ പേര് മാറ്റുന്നുണ്ട് പെട്ടെന്ന്, പക്ഷെ എൻ്റെ ചാനലിലെ പേര് മാറുന്നില്ലെന്നാണ് ഇതിൻ്റെ ചോദ്യം. ഓക്കെ, അത് ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഇങ്ങനെയാണ് ഞാൻ ലാസ്റ്റ് ഇത് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ചോദിക്കുന്നത് എൻ്റെ ചാനലിലെ പേര് മാറുന്നില്ല എന്ന്. അതിൻ്റെ അർത്ഥം നിങ്ങൾ ഒരുപാട് വട്ടം ഈ യൂട്യൂബ് ചാനലിൻ്റെ നെയിം മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ വരുന്ന പ്രോബ്ലംസ് വരുന്നത്. നിങ്ങൾ ഒരു പേര് ഇടാവൂ. ഓക്കെ, 2-3 പേര് ഇട്ടാൽ കുഴപ്പമില്ല. 5-6 വട്ടം പേര് മാറ്റിക്കൊണ്ട് നമ്മുടെ പേര് അങ്ങനെ രജിസ്റ്റർ ആവത്തില്ല. ഓക്കെ, അതാണ് ആദ്യത്തത്. അപ്പോൾ രണ്ടാമത്തെ ചോദിക്കാം, ടെക്നിക്കൽ ഗെയിമേഴ്സ് ബ്ലോഗാണ് ഇതാക്കുന്നത്. 2 സാറിന് എത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെന്ന് വെച്ചാൽ സബ്സ്ക്രൈബേഴ്സ് ഇല്ല. ഓക്കെ, തുറന്നിട്ടുള്ളത് തോന്നുന്നു യൂട്യൂബ് ചാനൽ. അപ്പോൾ ഞാൻ ഒരു സബ്സ്ക്രൈബർ ഉണ്ട്. ഓക്കെ, അപ്പോൾ ആ സാർ ചോദിക്കുന്നത് എൻ്റെ ചാനലിൽ ഒരു പ്രോബ്ലം ഉണ്ട്. ഓക്കെ, എൻ്റെ ചാനലിൽ സബ്സ്ക്രൈബ് വരുന്നില്ല. പക്ഷേ എനിക്ക് ബട്ട് 1 year ഹാവ് മോണിറ്റൈസ് എനേബിൾ. ഒരു വർഷമേ ഉള്ളൂ മോണിറ്റൈസേഷന് കൊടുക്കാൻ. പക്ഷെ നിങ്ങൾ വിചാരിക്കുന്ന 4000 വാച്ച് ടൈം 1000 സബ്സ്ക്രൈബേഴ്സും 1 വർഷം കൊണ്ടാണ് ചെയ്യേണ്ടത്. പക്ഷെ നമുക്ക് രണ്ട് വർഷം കഴിഞ്ഞാലും കുഴപ്പമില്ല, നമുക്ക് മോണിറ്റൈസേഷന് കൊടുക്കാം. ഓക്കെ, അപ്പോൾ അതിന് ഒരു കുഴപ്പമില്ല, നിങ്ങൾ ശ്രമിക്കുക. അങ്ങനെയാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അടുത്തത് ക്രിസ്റ്റോ ഗെയിമിംഗ് ബ്ലോഗ് ടെക്ക്. ഓക്കെ, ആ ടെക്കിന് എത്ര സബ്സ്ക്രൈബേഴ്സ് വെച്ചാൽ 4 സബ്സ്ക്രൈബർ. ഞാനും അതുപോലെ തന്നെയാണ് ഫ്രണ്ട്സ്. അപ്പോൾ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അത് ചോദിക്കുന്നത് മൈ ഫേവറേറ്റ് ഈസ് ടെക് ആൻഡ് ഗെയിംസ് ഇൻ അൺബോക്സിംഗ് ക്രിസ്റ്റോ. ഓ, താങ്ക് യു. ഞാൻ ഇനി ടെക്കും ഗെയിംസിൻ്റെ വീഡിയോസൊക്കെ വരുന്നുണ്ട്. അൺബോക്സിങ് വരുന്നുണ്ട്. നാളെ എന്തെങ്കിലും പ്രൊഡക്റ്റ് വരുവാണെങ്കിൽ ഞാൻ അതിൻ്റെ അൺബോക്സിങ് രാവിലെ തന്നെ ഇടും. ഓക്കെ, നിങ്ങൾ മാക്സിമം ലൈക്ക് അടിക്കണം. ഓക്കെ, അപ്പോൾ ഞാനത് ഇഷ്ടപ്പെട്ടു. അടുത്ത് നോക്കാം, ഹോം ആൻഡ് മൈ ലൈഫ്. അതിന് സബ്സ്ക്രൈബേഴ്സ് എന്ന് വെച്ചാൽ നോ സബ്സ്ക്രൈബർ, നോ പ്രോബ്ലം. ഓക്കെ, നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ ഒരു സബ്സ്ക്രൈബേഴ്സിനെ തരും. ഓക്കെ, അപ്പോൾ ഞാൻ ഒരു ലൈക്ക് അടിക്കും. അപ്പോൾ നിങ്ങളുടെ ഫോണിലേക്ക് വന്ന് കാണുമോ ആരാ വെച്ച് കമൻറ്റ് ചെയ്തതെന്ന് വെച്ചാൽ. ഒരുപാട് കമൻറ്റ്സ് ഇല്ല, ഒരു കുഞ്ഞ്. ഹോം ആൻഡ് മൈ ലൈഫ് എന്ന് വെച്ചാൽ ഹോം ആൻഡ് മൈ
മൈ ലൈഫ്. ഓ സൂപ്പർ മച്ചാനെ. ഫിഷിംഗ് ഉണ്ടോ? ഫിഷിംഗ് ഉണ്ട്. താഴെ എൻ്റെ വീടിൻ്റെ കുറച്ച് താഴോട്ട് പോകുമ്പോൾ ഒരു തോടുണ്ട്. അവിടെ നല്ല മീനൊക്കെ കിട്ടും. പിന്നെ നമ്മൾ ഫിഷിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ വീഡിയോ ഇങ്ങനെ എടുക്കാൻ പറ്റത്തില്ല. ഓക്കെ, എടുത്തിട്ടില്ല, കിട്ടും. അപ്പോൾ എനിക്കാണെങ്കിൽ ആദ്യമേ കുഞ്ഞു കുഞ്ഞു മീനിനെയൊക്കെ കിട്ടും. ഓക്കെ, പക്ഷെ ഇപ്പോൾ കിട്ടുമെന്ന് അറിയത്തില്ല. ഇപ്പോൾ പോകത്തില്ല, കൊറോണ ആയിരുന്നു. അപ്പോൾ അതാണ് സൂപ്പർ മച്ചാനെ. അടുത്തത് M1 ടെക് ആണ് അടുത്തത്. സാർ, എൻ്റെ ഒരു പുതിയ ചാനലുണ്ട്, കമ്പ്യൂട്ടേഴ്സ് ആൻഡ് TV വ്ളോഗ് സ്റ്റാർട്ടഡ്. എന്ന് വെച്ചാൽ നമ്മൾ കമ്പ്യൂട്ടേഴ്സ് ആൻഡ് മൊബൈലല്ല, ഓക്കെ സോറി, കമ്പ്യൂട്ടേഴ്സ് ആൻഡ് TV വ്ളോഗ്സ് എന്നാണ് പേര്. സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ബട്ട് നോട്ട് സബ്സ്ക്രൈബേഴ്സും വ്യൂസും വരുന്നില്ല. അതിൻ്റെ അർത്ഥം നിങ്ങൾ ടാഗ് ഡിസ്ക്രിപ്ഷൻ അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ ഉള്ള പ്രോബ്ലംസ് കാണും. അതുകൊണ്ടായിരിക്കും. ഇവിടെ വ്യൂസ് എത്ര ഭയങ്കരം കിട്ടിയിട്ടുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് അതായിരിക്കും പ്രോബ്ലം. ഓക്കെ, അതുകൊണ്ടായിരിക്കും സബ്സ്ക്രൈബേഴ്സും വ്യൂസും. തമ്പനയാണ് ഏറ്റവും വലിയത്. ഓക്കെ, ടാഗ്, തമ്പന, ടൈറ്റില്, ഡിസ്ക്രിപ്ഷന്, പിന്നെ വീഡിയോ ക്വാളിറ്റി, ആ 4-5 ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് വ്യൂസ് കിട്ടും. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടാണ് കണ്ടു കാണുന്നത്. ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കും. ഓക്കെ, അപ്പോൾ അടുത്ത് ചോദിക്കുന്നത് ഹോം ആൻഡ് മൈ ലൈഫാണ്. പ്ലീസ് അപ്ലോഡ് എ ഫിഷിംഗ് വീഡിയോ. വരുന്നുണ്ട്, പെട്ടെന്ന് വരും. അടുത്തത് ഹോം ആൻഡ് മൈ ലൈഫിന് കൊടുത്ത് സബ്സ്ക്രൈബ്. അപ്പോൾ അടുത്തത് യൂട്യൂബ് ഫങ്ഷൻസ് വ്ളോഗാണ് അടുത്ത ഇട്ടിരിക്കുന്നത്. അപ്പോൾ യൂട്യൂബ് ഫങ്ഷൻസ് വ്ളോഗിൽ പറയുന്നത് GTA 5 പ്ലീസ് അപ്ലോഡ്. ഞാൻ ഇടും GTA 5, ഉറപ്പായിട്ട് ഞാൻ ഇടും GTA 5. ഓക്കെ, അപ്പോൾ അതുപോലെ ആദ്യ ടെക് വ്ളോഗ് എന്ന് വെച്ചാൽ എൻ്റെ ഒരു കൂട്ടുകാരനാണ് ചാനൽ തുടങ്ങിയിരിക്കുന്നത്. അവനാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ അവൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്ക്. നിങ്ങൾ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യണം അവൻ്റെ ചാനൽ. ഓക്കെ, അപ്പം തീർന്നു. പിന്നെ ഒരു കമൻ്റ് ഉണ്ട്, അടിപൊളി മച്ചാണ്. അത്രയേ ഉള്ളൂ വീഡിയോ. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തെ ബെൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ഓൾ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന പുത്തൻ വീഡിയോസിനുള്ള നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ആദ്യമേ വരത്തുള്ളൂ. ഇനിയും വേറെ വീഡിയോയിൽ കാണാമെന്നും പ്രതീക്ഷയിൽ ക്രിസ്റ്റോ സൈനിങ് ഔട്ട്. അപ്പോൾ ഇനി എല്ലാ സൺഡേയും കമൻറ്റിനെ കുറിച്ചുള്ള വീഡിയോസ് വരുന്നതാണ്. നിങ്ങൾ മാക്സിമം കമൻറ്റ് ചെയ്യണം. ഓക്കെ, കട്ട് ചെയ്തു.